നമസ്കാരം. അധികാരത്തിനും സ്വാധീനത്തിനും നിലനിൽപ്പിനും വേണ്ടി ക്രൂരവും നിന്ദ്യവുമായ എന്തക്രമവും കാണിക്കാൻ മടിയില്ലാത്തവരാണ് കേരള കമ്മ്യൂണിസ്റ്റുകൾ എന്ന ചരിത്രം നമ്മെ പഠിപ്പിച്ചതാണ്. വെടിയുണ്ടയല്ല പകരം ഉപ്പും മുതിരയുമാണ് വരുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് വാരിക്കുന്തവും കൊടുത്ത് ആലപ്പുഴയിലെ കർഷകരെ ബ്രിട്ടീഷ് പട്ടാളത്തിനു മുമ്പിലേക്ക് ഇറക്കിവിട്ട് കുരുതിക്കളം തീർത്തതു മുതൽ സ്വർണക്കടത്ത് മാഫിയയെ സംരക്ഷിക്കാൻ സെക്രട്ടേറിയറ്റ് തന്നെ തീയിട്ടതും സ്വന്തം പാർട്ടി ആസ്ഥാനത്തിനെതിരെ ബോംബെറിഞ്ഞതും ഒടുക്കമിതാ കൂടെ കൊടിപിടിച്ച് നടന്നവനെ ഒരു ദയയുമില്ലാതെ കൊത്തി നുറുക്കിയതുവരെയുള്ള എണ്ണിയാലൊടുങ്ങാത്ത രാഷ്ട്രീയ ഉപജാപങ്ങളുടെ കലവറയാണ് കേരള കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പാലക്കാട് കൊല്ലപ്പെട്ടത് ഒരു മുസ്ലിം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയതിനാൽ ഉത്തരവാദിത്വം RSSന്റെ തലയിൽ കെട്ടിവെക്കാൻ എത്ര നീചമായാണ് ഇവർ പരിശ്രമിക്കുന്നത്. പാർട്ടിക്കാരനായ സുഹൃത്തായ ഒരാൾ കൊല്ലപ്പെടുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന ദൃക്സാക്ഷി കൂടിയായ ഒരു സാധു മനുഷ്യൻ പറഞ്ഞത് കൊലയാളികളൊക്കെയും സ്വന്തം പ്രവർത്തകർ തന്നെയായിരുന്നു എന്നാണ്. സ്വന്തം മകൻ ആ കൂട്ടത്തിൽ ഉണ്ടായിട്ട് പോലും സത്യം പറയാൻ അദ്ദേഹത്തിന് ചാൻസിലും ഉണ്ടായിരുന്നില്ല. ആ പറച്ചിൽ കേട്ടാൽ തന്നെ മനസ്സിലാകും വാക്കുകളിൽ നിറഞ്ഞിരിക്കുന്ന സത്യസന്ധതയും സംഭാഷണത്തിലെ ആത്മാർത്ഥതയും. പക്ഷേ ചാനലുകളിൽ കൊലയാളികൾ CPMകാരെന്ന ബ്രേക്കിംഗ് ന്യൂസ് വന്നതോടെ വിപ്ലവ പാർട്ടിയുടെ യഥാർത്ഥ ആസുരത പുറത്തു വന്നു. വേണ്ട രീതിയിൽ ഭൗതിക വിജ്ഞാനം പകർന്നു കിട്ടിയ ദൃക്സാക്ഷി കൃത്യമായ വിവരണവുമായി ഒരു പ്രമുഖ മാധ്യമത്തിൽ വന്നു. ആദ്യം വന്ന വീഡിയോയിൽ കണ്ട സ്വാഭാവികതയിൽ നിന്നും വ്യത്യസ്തമായി വിഘടനവാദവും പ്രതിക്രിയാവാദവും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലല്ലാത്ത അന്തർധാര ലൈനിലായി സഖാവിന്റെ സംസാരം. കൊല്ലപ്പെട്ടത് മുസ്ലിം ആയതിനാൽ കൊലയാളികൾ RSS തന്നെ എന്ന പാർട്ടിയുടെ ആപ്തവാക്യം സ്ഥാപിച്ചെടുക്കേണ്ട ഉത്തരവാദിത്വം തന്നിൽ ദയനീയമായി അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് സഖാവിന്റെ ആ കണ്ണുകൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പിടിക്കപ്പെട്ട പ്രതികളൊക്കെയും CPMകാർ മാത്രമാണ്. അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ CPM മാത്രമേ ഉള്ളൂ. എന്നിട്ടും കൊലയാളികൾ RSSകാരെന്ന് ആവർത്തിച്ച് പറയാൻ നിയുക്തപ്പെട്ടിരിക്കുകയാണ്. എത്ര വേഗമാണ് ദൃക്സാക്ഷി മൊഴി മാറിയത്! എത്ര കൗശലമായാണ് FIR മാറ്റി എഴുതപ്പെട്ടത്! പറയുന്നതും കാണുന്നതുമൊക്കെ കാപട്യവും കളവും ഗൂഢാലോചനയുമാണെന്ന് ബഹുഭൂരിപക്ഷത്തിനും മനസ്സിലായിട്ടും പ്രതികരിക്കാനാവാതെ അവരെയൊക്കെയും തളയ്ക്കപ്പെടുകയാണ്. കിറ്റുകൾ വഴി, ശുപാർശകൾ വഴി, നിയമസഹായം വഴി, വഴിവിട്ട നിയമനങ്ങൾ വഴി, ആനുകൂല്യങ്ങൾ വഴി, ധനസഹായങ്ങൾ വഴി അവരുടെ പ്രതികരണ ശേഷിയെ വിലക്കെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ആനുകൂല്യം പറ്റിയവരുടെ ബാധ്യത ഏതറ്റം വരെയും പോയി പ്രസ്ഥാനത്തെ ന്യായീകരിക്കുക എന്നത് മാത്രമാണ്. അല്ലെങ്കിൽ അന്യന്റെ ശവം കുത്തി തിന്നുന്ന രാക്ഷസന്മാർ അവരെയും തേടിയെത്തും. ഈ രാക്ഷസീയതയാണ് റഹീമും റിയാസും സജീഷും MP രാജേഷും ഒക്കെ ഉയർത്തി കാണിക്കുന്നത്. ഈ ഭീകരതയാണ് CPM പ്രോത്സാഹിപ്പിക്കുന്നത്. ഈ സർവാധിപത്യ ശൈലിയാണ് പിണറായി നടപ്പിലാക്കുന്നത്. കേഴുക പ്രബുദ്ധ കേരളമേ. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.